ശ്രീ മഹാഗണപതേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ശ്രീമന്നാരായണീയം പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ. ദശകം 2, ശ്ലോകം 1. സൂര്യസ്പർദ്ധി കിരീടമുത്ഥതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാകുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ടലയുഗം കണ്ഠോജ്വലൽ കൗസ്തുഭം ത്വദ്രൂപം വനമല്യഹാരപടല ശ്രീവത്സതിപ്രം ഭജേ. മലയാള പരിഭാഷ. അർക്കന്നൊത്ത കിരീടമൂർധ്വതിലകം മിന്നുന്ന നെറ്റിത്തടം അൻപോലും മിഴിയാർദ്രമന്ദഹസിതോന്മേഷം നറും നാസിക ആലോലം കവിൾമിന്നുമാറുമകരാകാരം ലസൽക്കുണ്ടലം ശ്രീവത്സം വനമാല കൗസ്തുഭമിണങ്ങും മേനി കൂപ്പുന്നു ഞാൻ. ശ്ലോകം 2. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നങ്കുലീയങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗത ഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിൽ കാഞ്ചന കാഞ്ചിലാഞ്ചിതല സൽപീതംബരാലംബിനീമാലംബേ വിമലംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. മലയാള പരിഭാഷ. തങ്കത്തോൾവള കങ്കണം വിരലിലോരത്നാങ്കിതം മോതിരം ശംഖം താമരചക്രവും ഗദയുമായി ശോഭിപ്പുതൃക്കൈകളും മിന്നും പൊന്നരജാണമിട്ടുടലിലാപീതാംബരം മോഹനം പാദങ്ങൾ വിമലംബുജപ്രഭയുമാം ക്ലേശാപഹാകുംഭിടാം. ശ്ലോകം 3. യത്രൈലോക്യമഹീയസോപിമഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. മലയാള പരിഭാഷ. ആരാധ്യം ഭുവനത്രയ പ്രഥിതരാൽ കാമ്യങ്ങളിൽ കാമ്യവും തേജസ്സിന്നഥ ശോഭയും മധുരമാം സത്തിന്നു മാധുര്യവും ചന്തങ്ങൾക്കൊരു ചന്തവും തിരുവുടൽ കണ്ടാൽ അതീവാത്ഭുതം ലോകത്താർക്കിതു കൗതുകം പകരുകില്ലീശ ഹരേ ശ്രീപദേ. ശ്ലോകം 4. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാവത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാദ ചാവലബല ചാവല്യവാർത്തോദഭൂത്. മലയാള പരിഭാഷ. ഈ വണ്ണം മധുരപ്രദം തിരുവുടൽ സ്വായത്തമാക്കി സ്ഥിരം ശ്രീദേവി നിജഭക്തരിൽ വിമുഖയായി വാഴുന്നു നിന്നന്തികേ.
എന്നും നിന്നുടെ രൂപഭംഗിയിലലിഞ്ഞുന്മത്തയായെന്നതാൽ കഷ്ടം ദേവിയെ വിഡ്ഢികൾ ചപലയാണെന്നോതിടുന്നച്യുതാ. ശ്ലോകം 5. ലക്ഷ്മീസ്താവകരാമണീയക ഹൃദേവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാസ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. മലയാള പരിഭാഷ. ലക്ഷ്മീകാന്ത ഭവാന്റെ കോമളമതാം ഗാത്രം ഭ്രമിച്ചിട്ടഹോ മറ്റെങ്ങും സ്ഥിരയല്ല ലക്ഷ്മി, അതിനും ചൊല്ലിയിടുവൻ യുക്തി ഞാൻ. എന്നും നിൻ ഗുണമൊക്കവേ സരസമായി ധ്യാനിച്ചു വർണ്ണിച്ചിടും ഭക്തന്മാർക്കരികിൽ വസിപ്പു ജലജാ നിൻ കീർത്തി വാർത്താർത്തിയാൽ. ശ്ലോകം 6. ഏവം ഭൂതമനുജ്ഞതാ നമസുധാ നിശ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിമദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈ. മലയാള പരിഭാഷ. ഈ മട്ടിൽ മതിമോഹനം നവസുധാ ദിവ്യാമൃതം തന്നിടും ബ്രഹ്മാനന്ദമുണർത്തിടും മനമതിൽ നിൻ രൂപമോ സുന്ദരം. കേൾക്കുന്നോർ കഥ ഹൃത്തിലിച്ഛ വളരും സന്തുഷ്ടമാകും മനം ആനന്ദാശ്രുവിലാണ്ടുമേനി മുഴുവൻ രോമാഞ്ചമേറിയിടുമേ. ശ്ലോകം 7. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാൽ കർമ്മജ്ഞാനമയാദ്ഭൃശോത്തമതരോ യോഗീശ്വരേർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷേർലഭ്യ രമാവല്ലഭ. മലയാള പരിഭാഷ. ഈ മട്ടീശ്വര ചിന്തയുള്ളിലുളവാക്കം ഭക്തിയോഗം തുലോം ജ്ഞാനം കർമ്മമിവയ്ക്കുമീതെ നിതരാം കീർത്തിപ്പു യോഗീന്ദ്രരും. ഏവം സുന്ദരരൂപമാ തിരുവുടൽ കണ്ടിട്ടു കൈകൂപ്പിയാൽ പ്രേമം പൂണ്ടൊരു ഭക്തി എത്ര സുലഭം കിട്ടും രമാവല്ലഭ. ശ്ലോകം 8. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വൽപ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. മലയാള പരിഭാഷ. നിത്യം മോഹവിമുക്തധർമ്മചരണം താൻ കർമ്മയോഗം പുനർമോക്ഷം ദൂരയതിന്നു പിന്നെയതുപോൽ വേദാർജിതം ജ്ഞാനവും നേരിട്ടങ്ങറിയാവതല്ലതതിനാൽ കിട്ടാനഹോ കഷ്ടമാണെന്നാൽ ഭക്തിയതോ സുലഭ്യമെവനും സ്വാദിഷ്ടവും ശ്രേയദം. ശ്ലോകം 9. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേധവാപ്യുചിതതാമായാന്തികിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവോപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈ. മലയാള പരിഭാഷ. കഷ്ടപ്പെട്ടിഹ ദുസ്തരം ബഹുതരം കർമ്മത്തിനാലാളുകൾ കാലം കൊണ്ടു വിവേകഭക്തി വഴികൾ തേടാൻ വിശുദ്ധർഹരാം. ചിന്താശക്തി വഴിക്കു മറ്റു ചിലരും ക്ലേശം സഹിച്ചിട്ടഹോ നീയാം നിർഗുണമായ ബ്രഹ്മം അതിനെ പ്രാപിപ്പു ജന്മാന്തരേ. ശ്ലോകം 10. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതചരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധവദവീമക്ലേശതസ്തന്വതീ സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വൽപദപ്രേമ പ്രൗഢിത സാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. മലയാള പരിഭാഷ.
നിന്നിൽ ഭക്തി വരും കഥാമൃതരസേ മുങ്ങിക്കുളിച്ചിടുകൾ ജ്ഞാനം കിട്ടുമതല്ലതിന്നു വഴിയും പെട്ടെന്നു ക്ലേശം വിനാ. ഹേ വാതേശ ഭവാന്റെ പാദകമലേ പ്രേമാർദ്രമാം ഭക്തിയെ തോന്നിക്കേണം. അതൊന്നിനിവനിലും കാരുണ്യമുണ്ടാകണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.